നമസ്കാരം. ഞാൻ വ്യത്യസ്തമായ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ മുന്നിൽ വന്നിരിക്കുന്നത്. വീഡിയോ എന്താണെന്ന് പറയാം. ഇതിപ്പോൾ ഒരു ആംപ്ലിഫയറാണ്, പൈനിയറിൻ്റെ ആംപ്ലിഫയറാണ്, 4 ചാനൽ ആംപ്ലിഫയർ. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഫുള്ള് ഡെഡായിട്ടാണ് വന്നത്. അതായത് ലോഡ് ഇടുന്ന സമയത്ത് ബേണായി, മോസ്ഫെറ്റെല്ലാം കത്തി, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഡ്രൈവർ സെക്ഷൻ കംപ്ലൈൻ്റ് ആവല്, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിന്. അപ്പോൾ അത് കാരണം ഇതിൻ്റെ DC to DC കൺവേർട്ടർ, അതായത് ഇത്രപ്പോലുള്ള ഏരിയ, ഇതാ കൺവേർട്ടർ ഏരിയ. ഇത് ആംപ്ലിഫയർ സെക്ഷൻ ചാനൽ 1, ചാനൽ 2, 3, 4 അങ്ങനെ വരുന്നത്. ഇത് ലോ പാസ് ഫിൽറ്റർ ഏരിയ, ഹൈ പാസ് ഫിൽറ്റർ ഏരിയ, ഓഡിയോ ഇൻപുട്ട്, ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഈ കൺവേർട്ടർ, DC to DC കൺവേർട്ടർ, ഇതാണ് കൺവേർട്ടറിൻ്റെ മെയിൻ ട്രാൻസ്ഫോമർ. ഇത് 12 വോൾട്ടിനെ ഫിൽറ്റർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്ഫോമറാണ്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഉണ്ടായത് ഈ കൺവേർട്ടർ ഏരിയ. അപ്പോൾ കൺവേർട്ടർ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. 12 വോൾട്ട് ലൈനിന് 12 വോൾട്ടിന് ഈ ട്രാൻസിസ്റ്ററിന് വർക്ക് ചെയ്യാനാവുന്ന ഡ്യുവൽ സപ്ലൈ, അതായത് 27 അല്ലെങ്കിൽ അതിന് മുകളിൽ 35 വോൾട്ടേജ് ഒരു 10-15 ആംപിയർ ആക്കി മാറ്റാനാണ് ഇത് ഉപയോഗിക്കുന്നത് കൺവേർട്ടർ. അതാണ് DC to DC കൺവേർട്ടർ. അപ്പോൾ ഈ ഏരിയയിൽ ഇതാ PC വേണ്ട, ഇതാണ് അതിൻ്റെ 4 മോസ്ഫെറ്റിൽ ഏരിയ. അപ്പോൾ ഈ ഏരിയ ഫുൾ ബേണായി, നമുക്ക് കണ്ടാൽ അറിയാം. പ്രിൻ്റെല്ലാം കത്തി ഉണ്ടോ, 4 മോസ്ഫെറ്റും കത്തി, ഷോർട്ടായി ഫുൾ കത്തി ലോഡിൽ നിന്ന്. അപ്പോൾ പ്രശ്നം കാർഡ് ഏരിയ ഒന്നും, അതായത് ട്രാൻസിസ്റ്റർ ഏരിയ ഒന്നും പറ്റിയില്ല, ഡയോഡൊന്നും പോയില്ല. ഇതതിൻ്റെ ഹൈ ഫ്രീക്വൻസി ഡയോഡിൻ്റെ വാല്യൂ FMU 22R 2 അപ്പോൾ ഡയോഡ് ഏരിയ ഒന്നും പോയില്ല. അതിൻ്റെ ഓസിലേറ്റർ ഏരിയ പിന്നെ മോസ്ഫെറ്റും ഷോർട്ടായിട്ടെല്ലാം പോയിനി, ഫുൾ ബേണായി. വെറുതെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുണ്ടോ, ഇങ്ങനെ ബേണാവണമെങ്കിൽ ഇത്ര എങ്ങനെ കത്തിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ക്യാമറ എന്തോ പ്രിൻ്റടക്കം പോയിനി. ഒന്നാമത് വലിയ ഹെവിയൊന്നല്ല പ്രിൻ്റൊന്നും, നല്ല ലോഡ് തന്നെ അത് ബേണാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്തു വെച്ചാൽ ഇതിപ്പം നോർമലി സർവീസ് ചെയ്യാൻ കഴിയില്ല. പിന്നെ ഇതിന് ചെയ്യാൻ പറ്റുന്ന സാധാരണ ഇതുപോലത്തെ DC to DC കൺവേർട്ടർ ഉണ്ട്, 12 വോൾട്ട് കൺവേർട്ടർ. അപ്പോൾ ആ കൺവേർട്ടർ വെച്ചിട്ട് സെറ്റ് ചെയ്താൽ പ്രശ്നമാണ്. കാരണം ഇതിന് കൊണ്ട് വോൾട്ടേജ് കിട്ടില്ല. കൺവേർട്ടർ 27 അങ്ങനെയല്ല വരുന്നത്, ആംപിയർ നമുക്ക് കിട്ടില്ല. കാരണം ഈ ആംപിയർ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല ആ ഒരു SMPS, ആ ഒരു കൺവേർട്ടറിൽ. അപ്പോൾ ഇതിൽ തന്നെ ഒരു ഓസിലേറ്റർ സെറ്റാക്കി, പുതിയ മോസ്ഫെറ്റ് സെറ്റാക്കിയാൽ മാത്രമേ നമുക്ക് ഇതിന് കൊണ്ട് ഔട്ട്പുട്ട് ആംപിയർ കിട്ടും. ചെറിയ ആംപിയറൊക്കെ അത് മതിയാവും, പക്ഷേ ഇത് കുറച്ച് ഹെവി ആംസിൽ വേണ്ടുന്നതുകൊണ്ട് അത് നടക്കില്ല. അപ്പോൾ സെപ്പറേറ്റർ ഓസിലേറ്റർ അവിടെ സെറ്റ് ചെയ്തു, 4 മോസ്ഫെറ്റ് സെറ്റ് ചെയ്തു. ഇപ്പോൾ ഇതിന് വേണ്ടുന്ന പവർ ആംപിയറൊക്കെ കറക്റ്റായി. അതിൻ്റെ ഇവിടെ നിന്ന് സിസ്റ്റം കൺട്രോളിൽ നിന്ന് വോൾട്ടേജ് എടുത്ത് ഒരു ഡയോഡ് വെച്ച് അതിനെ റെഗുലേറ്റ് ചെയ്ത് ഇവിടെ കൊടുത്ത്. അപ്പോൾ ഇതുപോലത്തെ ഇതിൻ്റെ സർക്യൂട്ട് ഞാൻ കമൻറ്റോ കാര്യങ്ങളോ വന്നാലും ഞാൻ ചെയ്യാൻ പറ്റും, പോസ്റ്റ് ചെയ്യാം. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതുപോലത്തെ കൺവേർട്ടർ കംപ്ലൈൻറ്റ് പൊതുവെ എല്ലാവരും ആമ്പൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ ഉപേക്ഷിക്കലാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നമായിരിക്കും വന്നില്ലെങ്കിൽ ദയവായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പുതിയ കൺവേർട്ടർ എങ്ങനെ ചെയ്യുന്നത് അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അടുത്തായി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും നമസ്കാരം. താങ്ക് യു ഫോർ വാച്ചിങ്.